വെൽക്കം ബാക്ക് ടു വേരിയം ടെക്നോളജീസ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത് ഓർഡർ സെക്ഷൻ ആണ്. ഓർഡർ സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ സ്റ്റോർ ഫ്രണ്ട് ആപ്ലിക്കേഷനിൽ നിന്ന് ഒരു ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മളെ നാവിഗേറ്റർ ആപ്ലിക്കേഷനിൽ അതെങ്ങനെ കാണാം, ഓർഡർ സ്റ്റാറ്റസ് എങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം, എവിടെയാണ് ഡെലിവറി ചെയ്യേണ്ടത്, എന്താണ് പ്രോഡക്റ്റ് എന്നൊക്കെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുക. അപ്പോൾ ഈ ഓർഡർ മെനു ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലിസ്റ്റ് ഓഫ് ഓർഡേഴ്സ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിൽ തന്നെ ഒരു ഓർഡറിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഡെലിവറി അഡ്രസ്സ് നമുക്ക് ഇവിടെ ആയിട്ട് കാണാൻ സാധിക്കും. അതുപോലെ അതിലേതൊക്കെ പ്രോഡക്റ്റ് ഉണ്ട് എന്നുള്ളത് നമുക്കിവിടെ കാണാൻ കഴിയും. പ്രോഡക്റ്റ്, അതിൻ്റെ പ്രൈസ്, ക്വാണ്ടിറ്റി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഈ ഒരു സെക്ഷനിൽ കാണാൻ കഴിയുന്നത്. പിന്നെ അതിൻ്റെ ടോട്ടൽ എമൗണ്ട്, ഓർഡർ നമ്പർ, പിന്നെ ഓർഡർ സ്റ്റാറ്റസ് എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട്. അത് നമ്മളിപ്പോൾ ഓർഡർ കൺഫേം ചെയ്യുക, ഓർഡർ പ്രോസസ്സ് ചെയ്യുന്നു, ഓർഡർ ഡെലിവറി ചെയ്യുന്നു, അങ്ങനെയുള്ള സ്റ്റാറ്റസ് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ കസ്റ്റമറിന് ഈ ഓരോരോ സെക്ഷനിലും കസ്റ്റമറിന് ഓരോരോ മെയിൽ ലഭിക്കും. ഓർഡർ കൺഫേം ചെയ്തിട്ടുണ്ട്, ഓർഡർ പ്രോസസ്സിംഗ് ആണ്, ഔട്ട് ഫോർ ഡെലിവറി എന്നൊക്കെ പറഞ്ഞ് കസ്റ്റമേഴ്സിന് ഒരു മെയില് റെസ്പെക്റ്റീവ് സ്റ്റാറ്റസിന് അനുസരിച്ചിട്ട് കിട്ടുന്നതാണ്. പിന്നീട് നമുക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എഡിറ്റ് ഓർഡർ ആണ്. ഇപ്പം കസ്റ്റമർ ഓർഡർ പ്ലേസ് ചെയ്ത ഐറ്റത്തിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇതിലിപ്പോൾ വേണമെങ്കിൽ നമുക്ക് ഒന്ന് റിമൂവ് ആക്കാം, ഐറ്റംസ് കസ്റ്റമറിൻ്റെ റിക്വയർമെൻറ്റിനനുസരിച്ച് റിമൂവ് ആക്കാം. ഇല്ലെങ്കിൽ കസ്റ്റമർ പുതിയൊരു ഐറ്റം ആഡ് ചെയ്യണമെന്ന് പറയുകയാണെങ്കിൽ നമുക്കതിവിടെ ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അതിന് കണക്കായിട്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ അപ്ഡേറ്റ് ആവും. അങ്ങനെയുള്ള ഒരു ഓപ്ഷനാണ് ഈ ഓർഡർ എഡിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓർഡർ എന്ന് പറയുന്ന ഒരു സെക്ഷനിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. താങ്ക് യു.